ഞങ്ങളുടെ യാത്രയിൽ കണ്ടെത്തിയ കുന്നിക്കുരുവും അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മൾ ഈ തമിഴ്നാട് സൈഡുകളിലൊക്കെ യാത്ര പോകുമ്പോൾ ഇതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണാം. നല്ല രസകരമായ ഒരു കാഴ്ച തന്നെയാണ് ഇതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത്. നല്ല ചുമന്ന അരികളും അതേ ഒരു കറുത്ത ഡോട്ടും ഒക്കെ ആകുമ്പോൾ ഭയങ്കര അട്രാക്ഷനാണ് അതിൻ്റെ ഒരു കളറിന്. ഈ കുന്നിക്കുരുവിനെ ഇംഗ്ലീഷിൽ അബ്രസ് പ്രിക്കറ്റോറിയസ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെ ഇംഗ്ലീഷിൽ ഈ റോസ്ബെറി ബീൻ എന്നും പിന്നെ ജ്വല്ലറി ബീൻ, അതായത് ഇത് ഈ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്നതുകൊണ്ടാകും ഇതിനെ ജ്വല്ലറി ബീൻ എന്നും, പിന്നെ ഇതിനെ ഈ ഞണ്ടിൻ്റെ കണ്ണിനോട് വളരെ സാദൃശ്യമുണ്ട് ഇതിൻ്റെ ഒരു അരിക്ക്. അപ്പം അതുകൊണ്ട് ഇതിനെ ക്രാബൈ എന്നും ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. കുന്നിക്കുരു, ഒരു മരം നിറച്ചും കുന്നിക്കുരു. ഇത് സാധാരണയായി ഈ വെയിലുകളിലും ഈ കൊച്ചു കള്ളിമുൾച്ചെടികളിലും കുറ്റിച്ചെടികളിലും എല്ലാം നല്ല പടർന്നു കിടക്കുന്നൊരു ചെടിയാണ് ഈ കുന്നി എന്ന് പറയുന്ന ഈ ചെടി. ശരിക്കും ഈ കുന്നിക്കുരു മൂന്ന് തരത്തിലുള്ളതുണ്ട്, ചുമപ്പ്, കറുപ്പ്, വെളുപ്പ്, അങ്ങനെ മൂന്ന് ഇനമുണ്ട്. ചെടി കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷെ കായിലാണ് ആക്ച്വലി ഡിഫറൻസ് ഉള്ളത്. ഇത് ഞാൻ മൊബൈലെടുത്ത കുറച്ച് ഫോട്ടോസാണ്. ഈ കുന്നിക്കുരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിനും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ സ്വർണം പോലുള്ള ലോഹങ്ങൾ തൂക്കുന്നതിന് പോലും ഈ കുന്നിക്കുരു ഉപയോഗിച്ചിരുന്നു. ഇത് ഇപ്രാവശ്യത്തെ യാത്രയെ കളക്ട് ചെയ്തതാണ്, ഏകദേശം 2 കിലോ കുന്നിക്കുരു കിട്ടി. ഇത് ഇവിടെ നിന്ന് പറിച്ച കുന്നിക്കുരുവാണ്. നമുക്ക് ഈ കുന്നിക്കുരു കാണാൻ വളരെ മനോഹരമാണെങ്കിലും ഇതിൽ ഉഗ്രം വിഷമുണ്ട്. ചില ഗോത്രവർഗ്ഗക്കാരൊക്കെ അവർ നായാട്ടിന് പോകുമ്പോൾ അവരുടെ അമ്പുകളിൽ ഇത് അരച്ച് പുരട്ടാറുണ്ട്. അപ്പം ഇത് വളരെ മനോഹരമായതുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. കാര്യം കൊച്ചുകുട്ടികളൊക്കെ ഇത് മുട്ടായിയാണെന്നും പറഞ്ഞെടുത്ത് കഴിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഇത് വളരെ സൂക്ഷിച്ച് വേണം എടുക്കാൻ. കാര്യം ഇത് 0.3 mm വിഷം ഒരാളുടെ ഉള്ളിൽ ചെന്നാൽ തന്നെ വളരെ അപകടകരമാണ്. നമ്മുടെ കിഡ്നി പിന്നെ അതുപോലെ ലിവർ ഇതെല്ലാം തന്നെയും തകരാറിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിഷം ഇതിലുണ്ട്. അപ്പം കുന്നിക്കുരു കാണാൻ വളരെ മനോഹരമാണെങ്കിലും ഇത് അതുപോലെ തന്നെ അപകടകരമാണ്.